ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നല്ലേ വേനൽ ചൂടി ശമിപ്പിക്കാൻ കുളിരേകുന്ന വേനൽക്കാല കാഴ്ചകൾ. കുട്ടനാടിൻ്റെ ഉള്ളു തൊട്ടൊരു യാത്ര. അപ്പോൾ പ്രകൃതി കാഴ്ചകളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇത് പരമാവധി ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ദേ മുകളിലോട്ട് നോക്കി സൂര്യൻ തുറിച്ച് നോക്കുന്നുണ്ടോ? തീ കണ്ണുരുട്ടി പേടിപ്പിക്കുക. കുറച്ച് നാളായിട്ട് ഇങ്ങനെ മൂപ്പര് കട്ട കലിപ്പില. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഓരോ വേനൽക്കാലവും ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്നുണ്ട്. ഈ തിരക്കിനിടയിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ജീവിത പാച്ചിലിനിടയിൽ നമ്മൾ ഇതൊക്കെ കാണാൻ മറന്നു പോകുന്നു എന്നാണ് സത്യം. ഈ തിരക്കുകളും സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ മാറ്റിവെച്ച് നമുക്കൊന്ന് ചില്ല് ചെയ്താലോ? റീചാർജ് ചെയ്യാനോ റിഫ്രഷ് ചെയ്യാനോ പ്രകൃതിയോളം കഴിവ് മറ്റെന്തിനുണ്ട്? വാന്നേ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, പ്രകൃതി ജലചിത്രങ്ങൾ വരച്ചിട്ട കുട്ടനാട്ടിലേക്കാണ് ഈ യാത്ര. ആരാണ് നമ്മളെ കുട്ടനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് കണ്ടോ? പ്രകൃതിയുടെ സ്വന്തം ഗ്രാമമായ ലോവർ കുട്ടനാട്ടിലെ കൈനടിയിലേക്കാണ് നമ്മുടെ ആദ്യ യാത്ര. ദൈവം വിരൽ തൊട്ട ഒരുപാട് ജലചിത്രങ്ങൾ ഈ കുട്ടനാടൻ മണ്ണിൽ നമുക്ക് കാണാം. വെമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമിതിമൃതൈ, അമ്പിളിച്ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമിതിമൃതൈ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കക്കറുമ്പി, അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴം കഥ പറയടി പുള്ളിക്കുയിലേ. കുട്ടനാടെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ എല്ലാ മലയാളികൾക്കും ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഈ ഒരു പാട്ടായിരിക്കും. കാഴ്ച എന്ന സിനിമയ്ക്ക് വേണ്ടി നമ്മുടെ കലാഭവൻ മണിച്ചേട്ടനും മധുചേട്ടനും ചേർന്ന് അനശ്വരമാക്കിയ ഈ ഗാനം കുട്ടനാടൻ ജീവിതത്തെ ശരിക്കും അടയാളപ്പെടുത്തുന്നു. നമ്മൾ കൈനടിയിലേക്ക് എത്തുകയാണ്. നമുക്കൊരു ചായ ഇങ്ങോട്ട് കാച്ചിയാലോ? ചേട്ടാ ഒരു ചായ. അടുത്ത നമ്മുടെ കുട്ടനാടൻ കാഴ്ചകളാണ് ചേട്ടാ. കുട്ടനാടിന്റെ പ്രകൃതി ഭംഗിയൊക്കെ പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാഴ്ചകളാണ്. ചേട്ടൻ പറഞ്ഞതുപോലെ കുട്ടനാടൻ കാഴ്ചകൾ വേറെ ലെവലാണ്. അങ്ങ് ദൂരെ കാണുന്ന ആ പാടശേഖരം ഇല്ലേ, അതാണ് 4000 കായൽ, സിനിമക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ. ഇത് നമ്മുടെ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ്. ചെറുകര എന്ന് പറയും. ഇത് ഒരു പാട്ടിൽ ഈ ഒരു സീനുണ്ട്. ഇത് ഈ കാണുന്ന പ്രദേശം മുഴുവൻ നെല്ല് വിളഞ്ഞു കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഏതാണ്ട് ഒരു 10-30 ദിവസം കഴിയുമ്പോഴേക്കും ആ നെല്ല് കൊയ്യാൻ പരുവാകും. തൽപ്പേര് രാമൻകുട്ടി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണ് നേരെ അക്കരെ കാണുന്നത്. കൈനടി എന്ന് പറയും. ഈ കാണുന്നത് 4000 കായലാണ്. 4000 കായൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓമനപ്പേരിട്ട് ചെറുകരക്കായലെന്നും അറിയപ്പെടുന്നു. ഇത് 3 കായലാണ്. അതായത് ഇതിൻ്റെ ഒരു 3/4% അപ്പുറത്തായിട്ട് 3000, അത് കഴിഞ്ഞാൽ പിന്നെ രാജപുരം, ഇങ്ങനെ 3 കായൽ കൂടി 7000 ഏക്കറാണ് ഈ കായൽ.
പ്രത്യേകത എന്ന് പറയുന്നത് കായലുകളിൽ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്നത് ഈ കായലിലാണ്. പുരാതനമായ ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. അവിടെ കായൽ യാത്രികർക്ക് വഴികാട്ടിയായി കാലാതിവർത്തിയായ ഒരു പനയുണ്ട്. കൊച്ചിയിൽ നിന്ന് ഗേവവള്ളങ്ങൾ വിട്ടാൽ ഈ പനയുടെ ലക്ഷ്യം നോക്കിയാണ് അവർ ഓരോ ദിക്കും കണ്ടുപിടിച്ച് കൊണ്ടിരുന്നത്. 100 വർഷം പഴക്കമുള്ള പനയാണ് ഇതെന്നും. ഇതിൻ്റെ കൂടെ മറ്റൊരു പന കൂടെ ഉണ്ടായിരുന്നു, പിന്നെ അത് ഇടിവെട്ടി പോയി. ഇത് മാത്രം ഇനി നമുക്ക് പോകാം മലയാള സിനിമയിലെ അഭിനയത്തിന്റെ കൊടുമുടിയായിരുന്ന നെടുമുടി വേണിച്ചേട്ടന്റെ നാട്ടിലേക്ക്. പുളിങ്കുന്ന, രാമങ്കരി, കൈനകരി, നെടുമുടി ഇവയൊക്കെ കാർഷിക പ്രാധാന്യമുള്ള കുട്ടനാടൻ ഗ്രാമങ്ങളാണ്. നാട് ചുറ്റി നടന്ന് സന്ധ്യ മയങ്ങിയത് അറിഞ്ഞില്ല. ഇനി സൂര്യൻ കായലിൽ നീരാടാൻ ഇറങ്ങുന്നതുകൂടി കണ്ടിട്ട് നമുക്ക് മടങ്ങാം.